ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കമ്പനിക്കകത്തുനിന്ന് ഞാൻ പയ്യെ പുറത്തിറങ്ങി കേട്ടോ. കാരണം വണ്ടി നാളെ ലോഡ് ഇറക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നേരെ പുറത്തിറങ്ങി ഒരു ചായ കുടിക്കാനൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ഒരു ചെറിയൊരു ചായക്കടയുണ്ട്. അപ്പോൾ അവിടെ പോയി ചായ എന്തെങ്കിലും കുടിക്കാം. ഞാൻ ഇപ്പോൾ ചായക്കട ഇരിക്കുകയാണ്. ചായക്കട ഇരിക്കുമ്പോൾ റോഡ് സൈഡിൽ അതുപോലെ ഒരു കസേരയൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. ചായ കുടിച്ചിട്ട് നമുക്ക് പയ്യെ പോകാൻ വിചാരിച്ചിറങ്ങാം. മാസ്ക് വെച്ചിട്ടുണ്ട്, എല്ലാവരും മാസ്ക് വെച്ചിട്ടുണ്ട്. ഞാനും എൻ്റെ മാസ്ക് കുറച്ചില്ല, മാസ്ക് വെച്ചിട്ടുണ്ട്. വണ്ടികൾ അങ്ങ് അവരെ വന്നുകൊണ്ടിരിക്കുന്നു, സെറ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇഷ്ടംപോലെ ബസ്സുകൾ പോകുന്നു കേട്ടോ. നല്ല രസമാണ് ഇവിടുന്ന് വണ്ടികളുടെ വീഡിയോ പിടിക്കാൻ. സെറ്റപ്പ് കേട്ടോ, ഇരുന്നോണ്ട് പിടിക്കുക. സെറ്റപ്പ് ടാറ്റാക്കൊക്കെ പോകുന്നു. ഫ്രണ്ട്സ്, അപ്പോൾ നേരമ്പോക്കിന് വേണ്ടി നമ്മളൊരു ബേൽപ്പൂരി വാങ്ങിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, സെറ്റ് സാധനമാണ്. കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. സൗകര്യം ഉള്ളിടത്ത് ലോഡ് ഇറക്കാൻ പറ്റുന്ന ആദ്യം കേട്ടോ. ഇത്രയും നമുക്ക് വണ്ടി അവിടെ കിടക്കുന്നു, ഇവിടെ വന്നിരുന്ന കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ തിന്നുകൊണ്ടിരിക്കാം. കടയുടെ സെറ്റപ്പല്ലേ. ചേട്ടൻ്റെ ബൈക്കിന് എണ്ണ തീർന്നു വരുന്നു കേട്ടോ. നൈറ്റ് സർവീസ് ബസ്സുകൾ ചുമ്മാ തീരുവാനും പാഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ വന്ന് നമ്മൾ ഈ എക്സ്പ്രസ് വേയുടെ അടിയിൽ നടക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഞാൻ ഇങ്ങനെ കയറി പോന്നു കേട്ടോ. എങ്ങനെയുണ്ട് ഇത്? എക്സ്പ്രസ് വേയുടെ അടിയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. മേളിക്കൂടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുക. ചേർത്ത് വന്നിട്ട് നമുക്ക് ഇവിടെ പച്ചക്കറി ഏതാவது കിടക്കുന്നത് பார்க்கணும். അപ്പോൾ മച്ചന്മാരെ കുറച്ച് പച്ചക്കറി എല്ലാം നമ്മൾ മേടിച്ചു, ശകലം അരിയും മേടിച്ചു, സാധനമെല്ലാം മേടിച്ചിട്ട് പയ്യെ നടന്നിങ്ങ് പോരും കേട്ടോ. നല്ല തിരക്കായിരുന്നു റോട്ടിലൊക്കെ. VRLൻ്റെ ഒക്കെ ലോഡ് ഇറക്കുന്നതും കയറ്റുന്നതൊക്കെ സ്ഥലം ഇവിടെയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ തൊട്ടടുത്ത് തന്നെയാണ്. അവിടെ കുറേ വണ്ടികൾ കിടപ്പുണ്ട് VRLൻ്റെ. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മൾ രാത്രിക്ക് എപ്പോഴും നമ്മൾ ഈ റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോണ്ടല്ലോ, ഒന്നില്ലേ ശകലം ടോർച്ചൊക്കെ അടിച്ച് ഇങ്ങനെ വേണം പോകാൻ. കാരണം ജന്തുക്കളൊക്കെ റോട്ടിൽ കയറി ഇങ്ങനെ കിടക്കും. രാവിലെ നമ്മൾ നടക്കാൻ പോയാലും ശ്രദ്ധിച്ച് പോവുക. ഇപ്പോൾ നമ്മുടെ കമ്പനി എത്തി കേട്ടോ. ഇവിടെ ഏകദേശം നമ്മൾ ഒരു 1 കിലോമീറ്റർ വെച്ച് നടന്നു പോയാണ് പച്ചക്കറി മേടിച്ചിട്ട് വന്നത്. ഇവിടെ പച്ചക്കറി ഒരാൾ വിൽക്കുന്നുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് കുഴപ്പമുള്ള കേസല്ല. നമ്മൾ 1 കിലോമീറ്റർ നടന്നു വിചാരിച്ച് നമുക്കൊന്നും പോകാനില്ല. നമ്മൾ അടിപൊളിയായിട്ട് പോയി നടന്നു, പച്ചക്കറി മേടിച്ചിട്ട് വന്നു. മേടിച്ചിട്ട് വന്നപ്പോൾ ഇതേ ഇവിടെ പച്ചക്കറി വിൽക്കൊണ്ടിരിക്കുന്നു. വണ്ടർഫുൾ. കത്തിരിക്കടക്കം കൊഴുപ്പുണ്ടോ? അപ്പം നമ്മുടെ വണ്ടി അതിൻ്റെ അകത്ത് കിടക്കുവാണ്. പോയി രാവിലെ ഫുഡ് ഉണ്ടാക്കാം. ഇപ്പോഴത്തേനെ കഴിക്കാനുള്ളതൊക്കെ ഉണ്ട് നമുക്ക്, അത് മതി. ഇപ്പം നമ്മുടെ വണ്ടി അവിടെ എങ്ങനെ കിടക്കുവാണ് കേട്ടോ. കാട്ടിലേക്ക് കയറിയാണ് ഫ്രണ്ട് കിടക്കുന്നത്. റിവേഴ്സ് എടുത്ത് ഇനി തിരിച്ചിടാൻ പോകല്ല. പാമ്പ് വന്ന് വണ്ടിക്കകത്ത് കയറിയല്ലേ. റോഡ് പിന്നെ കാട് പിടിച്ച് കിടക്കുന്ന ഫ്രണ്ട് കഷ്ണം മൊത്തം. വണ്ടി അങ്ങ് റിവേഴ്സ് എടുത്ത് ഈ വെട്ടമുള്ള എടുത്തിട്ട് കയറ്റിയിടാം. വല്ല പാമ്പും ചെയ്യുമ്പോഴൊക്കെ വന്ന് വണ്ടിക്കകത്ത് കയറുമില്ലല്ലോ. ഇപ്പോൾ നമ്മുടെ വണ്ടി അവിടുന്ന് പോകുന്ന 483 കിലോമീറ്റർ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നാഗ്പൂരിൽ നിന്ന് ഇൻഡോർ വരെ വരാൻ വേണ്ടി 483 കിലോമീറ്റർ. ഞാൻ നേരെ വണ്ടി അവിടുന്ന് നേരെ എടുത്ത് റിവേഴ്സ് ഇറക്കിയിട്ട് കേട്ടോ. കാരണം അതുകൊണ്ടോ ഫ്രണ്ട് മൊത്തം കാട് പിടിച്ച് കിടക്കണം. ഇവിടെ ഇച്ചിരി ഇങ്ങോട്ട് ബൈക്കിലേക്ക് ഇറക്കിടാനല്ലേ കുഴപ്പമില്ല. ഇതിനെ കാട്ടിൽ പോയി കിടക്കുന്ന. അപ്പോൾ സമയം രാത്രി 9:30 കേട്ടോ. നമ്മൾ വൈകുന്നേരത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങിയേക്കാം എന്നുള്ള പ്ലാനിലാണ്. കമ്പനിക്കകത്ത് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. പച്ചക്കറിയൊക്കെ നാളത്തേക്കുള്ള മേടിച്ചുകൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് വെച്ച ചോറും പിന്നെ അതുപോലെ നമ്മുടെ കറിയും എല്ലാം സെറ്റായിട്ടിരിപ്പുണ്ട് ഇവിടെ തന്നെ ഇപ്പോൾ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഗുഡ് നൈറ്റ്. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ പോകണം. രാവിലത്തെ വീഡിയോയിൽ രാവിലെ കാണാം. ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മൾ പുതിയൊരു ദിവസം ആരംഭിക്കുകയാണ് ഇൻഡോറിൽ നിന്നും.
വരുണയുടെ വണ്ടി വന്ന് കിടപ്പുണ്ടല്ലോ. എവിടെ നോക്കിയാലും ഇവരുടെ വണ്ടി മാത്രം. നമ്മൾ രാവിലത്തെ പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ നടക്കാൻ പോവുകയാണ്. ഇപ്പോൾ സമയത്ത് ഇപ്പോൾ എത്രയായി? 6:30 അടുത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നടക്കാൻ പോവാണ്. സാറ് നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ചെറിയൊരു എൻ്റർടൈൻമെൻറ്റ് ട്രിപ്പ്. അമ്മോ ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ നല്ല കിടിലോസ്കി തണുപ്പായിരുന്നു കേട്ടോ. അട്ടാറ് തണുപ്പ്. നമുക്ക് നടക്കാൻ പോവാം. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങുന്നതിൻ്റെ ഇവിടെ ഒരു സെക്യൂരിറ്റി ഓഫീസ് ഉണ്ടല്ലോ, ആ സെക്യൂരിറ്റി ഓഫീസിൻ്റെ അവിടെ വന്നു. അപ്പോൾ ഒരു സെക്യൂരിറ്റിയൊക്കെ രാത്രി തണുപ്പടിച്ചിരുന്ന പാവങ്ങൾ കഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ. തീ കായാനായിട്ട് വിറക് വെച്ചേക്കുന്നു. ഓ രക്ഷയില്ല കേട്ടോ, തണുപ്പൊന്ന് വെച്ചാ. ഇത് നമ്മുടെ മെയിൻ ഹൈവേ. ഇന്നലെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ വീഡിയോയിൽ. കായാനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരിപ്പേ നടക്കുള്ളൂ. അതുകൊണ്ട് കയ്യെ നടക്കാം. നമ്മളെന്തായാലും നടക്കാനിറങ്ങിയ സ്ഥിതിക്ക് നടന്നില്ലെങ്കിൽ ശരിയാവില്ല. നടക്കാം. തീ കായാൻ വേണ്ടി അല്ലല്ലോ നമ്മൾ ഇറങ്ങിയത്. നമ്മൾ തന്നെ അത് അടച്ചു വെക്കുന്നു, നമ്മൾ തന്നെ പുറത്തിറങ്ങുന്നു. പോയി ഒരു ചായയും കുടിച്ചിട്ട് പയ്യൊക്കെ നടക്കാം. ടിങ് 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 ടാന്ന് പറഞ്ഞുണ്ട്. നൈസ് എൻട്രി CNG വണ്ടിയുടെ. CNG വണ്ടികളൊക്കെ ഓടി തുടങ്ങി ഇപ്പം. അപ്പോൾ നമ്മൾ ഇന്നലെ ആ പാലത്തിനവിടെ പറയാം. നമ്മൾ ആ പാലവും കഴിഞ്ഞ് വീണ്ടും നമ്മൾ മുന്നോട്ട് അടിപൊളി ലോഡാണല്ലോ പോകുന്നത്. അടുത്ത വീട് രണ്ടാമതൊരു പാലമുണ്ട്, അതിൻ്റെ അടുത്ത് വരെ പോവാം. ചുമ്മാ അങ്ങ് നടക്കാം അത്ര. ഭാരതവൻസ് ഒരു കേരള വണ്ടി കേട്ടോ. ജയ്പുര 3.5 കിലോമീറ്റർ. ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ നമ്മളെ വണ്ടി ഏകദേശം ഇതുണ്ടോ അങ്ങേറ്റത്താണ് കേട്ടോ. അങ്ങേറ്റത്തെ പാലം കഴിഞ്ഞ് അവിടുന്ന് 1/2 കിലോമീറ്റർ പോകണം. ഏകദേശം ഇപ്പോൾ നമ്മൾ വണ്ടിയിൽ അവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ അടുത്ത് ഏകദേശം നടന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളുള്ളത് എണ്ടൂരിൽ നിന്നും ദേവാസ് പോകുന്ന റൂട്ടിലാണ്, ഹൈവേയിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. നമ്മൾ അടുത്ത പാലത്തിൻ്റെ ജംഗ്ഷൻ്റെ അവിടെ എത്തി കേട്ടോ. ഇതിൻ്റെ അടിയിൽ അപ്പുറം ക്രോസ് ചെയ്യാൻ വഴിയുണ്ട്, നമുക്ക് ക്രോസ് ചെയ്ത് പോകാം. ഇവിടെ ചെറിയൊരു സിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മേളിൽ കൂടെ വണ്ടികളൊക്കെ അങ്ങനെ പൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടിയിൽ കൂടെ നൈസായിട്ട് അങ്ങ് അകത്തോട്ട് കയറാം. ഇതിൻ്റെ അടിയിൽ കൂടെ നമ്മളെ വണ്ടി പോകുന്ന റോഡാണ് കേട്ടോ. പാസിങ് ഉണ്ട്, കാരണം ഹൈറ്റ് ഉണ്ട്. അപ്പുറത്തേതിൻ്റെ അത് ഹൈറ്റ് കുറവാണ്, വണ്ടി അപ്പുറം കിടക്കത്തില്ല. അപ്പോൾ നമ്മൾ റോഡ് ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഇതിൻ്റെ അടിയിൽ കൂടെ കറങ്ങിയിട്ട് ഇൻഡോർ സിറ്റിയിലോട്ട് എനിക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തിരിച്ചങ്ങ് നടക്കാം, കാരണം ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ കുറേ അങ്ങ് പോകാനുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മളൊരു 2.25 കിലോമീറ്റർ അടുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ തിരിച്ച് നടക്കാം. അടിപൊളി. ഇനി ഇവിടെ നേരെ നമ്മൾ ഈ വഴി റോഡ് നേരെ പോയിട്ട് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറം കിടക്കണം, റോഡിൻ്റെ മേളിൽ ഇവിടെ. ഇതുവഴി നേരെ അങ്ങ് പോയി നോക്കി ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. ഇവിടുത്തെ വണ്ടിയാണ് കേട്ടോ ഇത്. നമ്മളിതുവഴി ഇങ്ങനെ നടന്ന് നേരെ സൈഡ് വ്യൂ എല്ലാം കണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നടന്ന് വന്നപ്പോൾ അപ്പുറ സൈഡിൽ വന്നു, നമ്മൾ ഇപ്പുറ സൈഡിൽ ഇവിടെ നേരെ അങ്ങ് പോകും. നമ്മുടെയൊക്കെ നാട്ടിലുള്ള പോലെ തന്നെ ചെറിയ ഇത് കണ്ടോ, കടയുടെ മുന്നിൽ തന്നെ കമ്പികളൊക്കെ അടുക്കി വെച്ചേക്കുന്നു. ചെറിയൊരു ഇതുണ്ടോ, ഇതിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ നാട് പോലെ തോന്നും. അപ്പോൾ നമ്മൾ ഈ പാലത്തിൻ്റെ ലാസ്റ്റ് എൻഡിൻ്റെ ഇവിടെ എത്തി. എന്താ വണ്ടികൾ ചുമ്മാ ലൈനായിട്ട് പിടച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പോകുന്ന വണ്ടി ഉണ്ടോ, ഈ പോകുന്ന വണ്ടിക്ക് അത് ഉമിയാണ് കേട്ടോ. ഉമി നമ്മുടെ നെല്ലൊക്കെ കുത്തിയതിന് ശേഷം ഉമി എടുക്കുകയല്ലേ, ആ സാധനമാണ് എൻ്റെ അത്. കൂട്ടി വണ്ടികൾ ധാരാളം ഈ റൂട്ടിൽ കാണാം. അപ്പോൾ നമ്മൾ അടുത്ത പാലത്തിലോട്ട് ആരംഭിക്കുകയാണ് കേട്ടോ. വണ്ടികളൊക്കെ ചുമ്മാ ചവറ് കണക്കിന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത പാലം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇത് തീർന്നു കഴിഞ്ഞ് അടുത്തത് നമ്മുടെ വണ്ടി കിടക്കുന്ന സ്ഥലത്തെത്തും. അപ്പോൾ ഇന്നലെ ഞാൻ വൈകുന്നേരം വന്ന് പച്ചക്കറി വാങ്ങിച്ചത് ഇവിടെയാണ് കേട്ടോ, ഈ ജംഗ്ഷനിൽ വന്നിട്ടാണ് മേടിച്ചത്. ഇതിൻ്റെ അടിയിൽ കൂടെ നമ്മുടെ വണ്ടി പാസ്സാകത്തില്ല, ഇവിടെ വന്നാണ് മേടിച്ചത് പച്ചക്കറിയൊക്കെ.
സോയാബീൻ ഒരു 1/4 കിലോയും 1/2 ലിറ്റർ തൈരും വാങ്ങിച്ചു കടയിൽ നിന്ന്. ഇതൊക്കെ ലോഡ് ഇറക്കുന്ന സ്ഥലം കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. വണ്ടികളൊക്കെ ഇവിടെ വന്ന് കിടപ്പുണ്ട്. MP09HH 3168. അപ്പോൾ നമ്മൾ നടന്ന് VRLൻ്റെ കമ്പനിയുടെ അടുത്തൊരു എത്തി. VRL. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻഡൂറിലെ VRLൻ്റെ മെയിൻ ആയിട്ടുള്ള ലോഡിങ് അൺലോഡിങ് സ്ഥലം കേട്ടോ. ഗുഡൗണ്, VRLൻ്റെ ഗുഡൗണാണത്, ഇൻഡൂറിലെ ഗുഡൗൺ. അപ്പോൾ നമ്മുടെ കമ്പനി ഇത് അക്കരെയാണ് കേട്ടോ, അപ്പുറയാണ്. അപ്പോൾ നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറം കടന്ന് വേണം പോകാൻ. വണ്ടി കുറവുള്ള സമയം നമുക്ക് റോഡ് ക്രോസ് ചെയ്യാം. ഓക്കെ ഓടിക്കടക്കണം. ഇല്ല എന്ന് ഉറപ്പാക്കിയിട്ട് ഒറ്റച്ചാട്ടം. അങ്ങനെ നമ്മൾ നമ്മുടെ കടയുടെ അവിടെ എത്തി ഫ്രണ്ട്സ്. അപ്പോൾ രാവിലെ നമ്മുടെ വണ്ടിയിൽ പാത്രമൊക്കെ തേച്ച് കഴുകി കമത്തി കേട്ടോ. ഞാൻ ഇന്നലത്തെ ഫുഡ് കുറച്ച് മിച്ചമുണ്ടായിരുന്നു, രാവിലെ കഴിച്ചു. പാത്രമൊക്കെ നല്ല സെറ്റപ്പായിട്ട് കഴുകി നല്ല വൃത്തിയാക്കി കമത്തി വെച്ചേക്കുവാണ്. ഇനിയിപ്പോൾ രാവിലെ നമുക്ക് അടുത്ത പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സോയാബീനും പരിപ്പങ്ങനായിട്ട് ഒരു അടിപൊളി കറി വെക്കാം. ഈ ഒരു പാത്രങ്ങളോട് പക്ഷേ ഈ മണ്ണെണ്ണ സ്റ്റൗ ഉപയോഗിക്കുന്നതുകൊണ്ട് ഭയങ്കര കരിയാണ്. ഗ്യാസ് സ്റ്റൗ എപ്പോഴാണ് വണ്ടി വിട്ട് പോകുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഗ്യാസ് സ്റ്റൗ മേടിക്കാത്ത ഞാൻ അറിഞ്ഞുകൊണ്ട്. ഓൾറെഡി ഈ വണ്ടിയിൽ നമുക്ക് സ്റ്റൗ ഇരിപ്പുണ്ടായിരുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. വെള്ളം ഇരിപ്പുണ്ട് കേട്ടോ, വെള്ളം അടിക്കാൻ വെള്ളം ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്യൂട്ടി നമ്മൾ കറക്റ്റായിട്ട് രാവിലെ തന്നെ പാത്രമൊക്കെ തേച്ച് കഴുകി പണി തീർക്കുവാണെങ്കിൽ നമുക്ക് വെയിലാകുന്നതിന് മുന്നേ നമ്മുടെ പാത്രമൊക്കെ തേച്ച് പണി തീർക്കുവാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടിരിക്കാം. അപ്പോൾ അതല്ല അതിൻ്റെ സെറ്റപ്പ്. അപ്പോൾ നമ്മുടെ പാത്രം എല്ലാം കഴുകി നമ്മുടെ പണി തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ചോറ് വെക്കുക എന്നുള്ളതാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ പീനേക്ക പാനി എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പാത്രത്തിൽ വെള്ളം പിടിക്കാം, പാനി പിടിക്കാം, ചോറ് വെക്കാം. അപ്പോൾ അതാണ് എൻ്റെ പ്രോഗ്രാം, പീനേക്ക പാനി. അപ്പം നമ്മുടെ വണ്ടിയെ കൊണ്ട് ബക്കറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫുഡിങ്ങിൻ്റെ പരിപാടി അങ്ങ് തുടങ്ങാം. അപ്പം നമ്മൾ 1 ഗ്ലാസ് അരി ഇടുന്നുള്ളൂ കേട്ടോ, ഒറ്റ ഗ്ലാസ് അരി. പിന്നെ ചെറിയൊരു സബ്ജി പോലെ ഉണ്ടാക്കാമെന്നുള്ള പ്ലാനിലാണ്. പിന്നെ ഫ്രണ്ട്സ്, നമ്മൾ വണ്ടിയിൽ സ്റ്റൗ കത്തിക്കുമ്പം നോക്കി കത്തിക്കുക കേട്ടോ, കാരണം തീ പിടിക്കാതെ നോക്കണം. നമുക്കൊക്കെ ഈ സ്റ്റൗ കത്തിച്ച് നല്ല പ്രാക്ടീസ് ഉള്ളതുകൊണ്ടാണ് വണ്ടിക്കകത്ത് വെച്ച് ചോറും കറിയൊക്കെ വെക്കുന്നത്. കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ഇല്ലാതെ ഈ സംഭവമൊക്കെ വണ്ടിക്കകത്ത് വെച്ച് ചോറും കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ വണ്ടിയും കത്തും, മൊത്തം കത്തും ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെറിയ ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ് കറി വെക്കുന്നത്. അപ്പം ചില മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് ഞാൻ കഴുകാൻ വേണ്ടി വെച്ചേക്കാണ് പച്ചക്കറി. ഇതൊരു 10-15 മിനിറ്റ് അപ്പോഴത്തേനും നമ്മുടെ അരി തിളച്ച് സെറ്റായി വരുമ്പോഴത്തേനും പിന്നെ കട്ട് ചെയ്ത് നമുക്ക് ബാക്കി പരിപാടികൾ നടത്താം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയുടെ തൊലിയെല്ലാം പൊളിച്ച് ഇതിലിട്ടിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ അരി തിളച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ, സെറ്റായിട്ട് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയ്യോ രക്ഷയില്ലല്ലേ. ഇതിനെ മറ വാങ്ങി വെച്ചില്ലേ തിളച്ചി കാണും. അയ്യോ തീ കുറച്ചായിട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ സെറ്റായിട്ടുള്ള സബ്ജി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മസാലപ്പൊടി അതിൽ ചേർത്തിട്ടില്ല, ഓൾറെഡി മഞ്ഞപ്പൊടി മാത്രം നമ്മൾ അത് ചേർത്തിട്ടുള്ളൂ. ഇനിയിപ്പം
ഇതെല്ലാം കൂടെ നല്ലപോലെ വാട്ടിയെടുത്തിട്ട് നമ്മുടെ മസാലപ്പൊടിയൊക്കെ അങ്ങ് ചേർക്കും. എന്നിട്ട് വേണം ഗരം മസാല, പിന്നെ മല്ലിപ്പൊടി, ഇങ്ങനെ കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ അത് കഴിയുമ്പം ഇവനെ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും കേസ് പോകും. ഉദ്ദേശിക്കുന്നത് ഉച്ചയ്ക്ക് കൂട്ടാനും വൈകുന്നേരത്തിന് മാത്രമാണ്. 2 നേരം കൂട്ടാനുള്ള കറിയാണ് കേട്ടോ. മിച്ചം ഉണ്ടെങ്കിൽ മാത്രം നാളെ രാവിലെ തന്നെ കൂട്ടും. എല്ലാ പൊടിക്കൂട്ടും ഇച്ചിരിച്ച് ഇടുക. അതായത് മീറ്റ് മസാല, മല്ലിപ്പൊടി, ഗരം മസാല, സാമ്പാർ പൊടി, മഞ്ഞൾ പൊടി, മുളക് പൊടി ഇല്ല കേട്ടോ. മുളക് പൊടി ഉണ്ടായാൽ മുളക് പൊടി ഇട്ടാൽ മുളക് പൊടി ഇല്ല. എല്ലാം കുറച്ച് ഇടുക. സംഭവം സെറ്റാക്കി ഇളക്കിയെടുക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കഞ്ഞി ഞാൻ വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. സംഭവം ഇവിടെ വെച്ചാണ് വെള്ളം ചോർത്തി കളഞ്ഞത് കേട്ടോ. എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇപ്പോൾ നമ്മുടെ അരി വാർത്ത് നമ്മുടെ ചോറ് സെറ്റായിട്ടുണ്ട്. വേവൊക്കെ കറക്റ്റാട്ടോ. നമ്മൾ സോയാബീന് വറ്റിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം വറ്റിച്ചിട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം ഈ സാധനം ഇട്ടിട്ട്. അതിനുള്ള പരിപാടിയാണ്. ഞാൻ ആദ്യം സാമ്പാർ അതിൻ്റെ അകത്ത് ഇടാമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഒരു ഐഡിയ തോന്നി നമുക്ക് വറ്റിച്ച് ഫ്രൈ ആക്കി ഇങ്ങ് എടുത്തരാമെന്ന്. പിന്നെ നമുക്ക് ഫ്രൈ ആക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഞാനിത് വെള്ളം വറ്റിച്ച് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് കടുകൊക്കെ പൊട്ടിച്ച് സെറ്റാക്കി എടുക്കാം. കടുകൊക്കെ പൊട്ടിച്ച് സംഭവം സെറ്റാക്കി കേട്ടോ. ഇനിയിപ്പോൾ ഇവനെ മല്ലിപ്പൊടിയും നമ്മുടെ മീറ്റ് മസാല എല്ലാം കൂടെ ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. മീറ്റ് മസാലയും പിന്നെ അതുപോലെ പൊടികളെല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വെള്ളം ചേർക്കാം. നമ്മൾ ഇതിൻ്റെ അകത്ത് എടുത്ത വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഇതിൻ്റെ അകത്ത് ചേർക്കാം കുറച്ച്. അപ്പോൾ ശകലം മസാല അങ്ങോട്ട് ശക്കലം വെള്ളം ഒഴിച്ച് മസാലയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇവനെ അങ്ങ് പെറുക്കി അങ്ങ് ഇടാം. എങ്ങനെയുണ്ട്? നമ്മൾ ഉപയോഗിക്കുന്ന ഈ എണ്ണയും സോയാബീൻ്റെ എണ്ണയാണ് കേട്ടോ. സോയാബീനാണ് ഈ എണ്ണയും, സോയാബീൻ്റെ എണ്ണയാണ്. അപ്പോൾ മസാല സെറ്റായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സോയാബീൻ അങ്ങോട്ട് എടുത്ത് തട്ടാം. സോയാബീൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവനെ ഇളക്കി സെറ്റാക്കട്ടെ. ഇപ്പോൾ നമ്മുടെ സോയാബീൻ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ കിടന്ന് ഉണങ്ങി അത് ഡ്രൈ ഫ്രൈ ആവട്ടെ. അപ്പോൾ നമ്മുടെ ചോറും കറിയൊക്കെ സെറ്റാക്കി ഞാൻ വണ്ടി വെച്ചേക്കുവാണ്. ഇനിയിപ്പോൾ നമുക്ക് കഴിച്ചെന്നാൽ മതി കേട്ടോ. ഉച്ചയാകുമ്പോഴത്തേനുള്ള ചോറും വൈകുന്നേരത്തിനുള്ള ചോറും കറിയും എല്ലാം റെഡിയാണ്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കുള്ള ചോറിനാനുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മളെ കറിയൊക്കെ സെറ്റായി റെഡിയായിട്ടിരിക്കുകയാണ്. ഒറ്റ പിടുത്തം പിടിച്ചേക്കാം, ഒറ്റ ഊണം കഴിച്ചേക്കാം അല്ലേ, നൈസായിട്ട്. ഇപ്പം 1/2 ലിറ്റർ തൈരും മേടിച്ചിട്ടുണ്ടായിരുന്നു. തൈരും പിന്നെ നമ്മുടെ എന്താണ് സോയാബീൻ സബ്ജി എല്ലാം സെറ്റ് കറി. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചോറിനുണ്ട് കഴിഞ്ഞപ്പോൾ ഒരു പട്ടി വന്നിങ്ങനെ ഫ്രണ്ടിൽ വന്ന് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കതിന് ശരം ചോറ് നമ്മൾ സോയാബീനും നമ്മുടെ തട്ടിക്കൂട്ട് കറിയെല്ലാം കൂടെ കുഴച്ച് ചെറിയ രീതിയിൽ ശരം ചോറ് കൊടുക്കാം. എന്തായാലും വന്ന് നോക്കി നിന്ന സ്ഥിതിക്ക് നമ്മൾ കൊടുത്തില്ലെങ്കിൽ മോശമായിട്ട്. വിശന്നിട്ട് ആ പട്ടിയാണെങ്കിൽ ഉണ്ടല്ലോ അങ്ങനെ കിടക്കുവാണ്. എന്തായാലും ശരം ചോറ് കൊടുക്കാം നമുക്ക്. ഓ സന്തോഷം, എന്തായാലും കഴിക്കുന്നുണ്ടോ അവനെ കേട്ടോ. കഴിക്കുന്നുണ്ട് എന്തായാലും, വളരെ സന്തോഷം. ഫ്രണ്ട്സ്, വേറെ ഒന്നുമല്ല ഞാൻ ഈ വീഡിയോ കാണിച്ചതെന്ന് വെച്ചാൽ നമ്മളിതുപോലെ വണ്ടിയൊക്കെ ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി കിടക്കുമ്പോൾ നമ്മളിതുപോലെ പഞ്ഞൊക്കെ കിടന്ന് ഇഷ്ടംപോലെ കിടന്നിട്ടുള്ളൂ. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഭക്ഷണമൊക്കെ വെച്ച് കഴിക്കും വഴിയിൽ ഇങ്ങനെ കിടക്കുമ്പോഴൊക്കെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ വൈകുന്നേരമായി കേട്ടോ. നമ്മൾ വണ്ടിയിലിരുന്ന് മടുത്തു. പിന്നെ അതുപോലെ ആകപ്പാടെ ബോറടിച്ച് ഇവിടെ എല്ലാം കറങ്ങി നടന്ന് നമ്മൾ ലാസ്റ്റ് പുറത്തിറങ്ങി ഒരു റൗണ്ടൊക്കെ അടിച്ചിട്ട് തിരിച്ചു നമ്മുടെ വണ്ടി കിടക്കുന്ന ഗ്രൗണ്ടിലേക്ക് നമ്മുടെ കമ്പനിയിലേക്ക് തിരിച്ച് വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറേ അവിടെ ഇവിടെയൊക്കെ നടന്നു. പിന്നെ കുറേ ഇങ്ങനെ നിങ്ങൾ എല്ലാവരും വിചാരിക്കില്ല ബോറാകില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ കുറേ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കുറേ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ. എന്തായാലും തിരിച്ച് വീണ്ടും കമ്പനിയിലേക്ക് തന്നെ നമ്മൾ നടന്നു പോന്നുകൊണ്ടിരിക്കുകയാണ്. ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ വന്നതിന് ശേഷം 3ാമത്തെ പകലാണ് കേട്ടോ. 3ാമത്തെ പകൽ. വണ്ടർഫുൾ വണ്ടർഫുൾ. ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ വന്നിട്ട് ഈ ഗോഡൗണിൽ വന്നിട്ട് ഇന്ന് 3ാമത്തെ ദിവസമാണ് കേട്ടോ. 3ാമത്തെ പകൽ നമ്മൾ വന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. ഇപ്പോൾ രാവിലെ നമ്മൾ കാഴ്ചകൾ കാണാനായിട്ട് വീണ്ടും റോഡിലേക്ക് വന്നിരിക്കുകയാണ്.
വെളുത്തുള്ളി കൃഷി നടത്തിയ സ്ഥലമാണ് കേട്ടോ. വെളുത്തുള്ളി കണ്ടോ, വെളുത്തുള്ളി അവർ കൃഷി കഴിഞ്ഞിട്ട് കൂട്ടിയിട്ടേക്കാണ്. അത് കച്ചവടം നടത്താൻ വേണ്ടി അവർ സംഭവം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ. വണ്ടിയൊക്കെ നല്ല കഴുകി വൃത്തിയാക്കുന്നുണ്ട് ഒരു ഡ്രൈവറാണ് കേട്ടോ.